Hi friends, Raj Electronicsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് ജി സ്റ്റാറിന്റെ തന്നെ മറ്റൊരു പ്രോഡക്റ്റ് ആണ്. ജി സ്റ്റാറിന്റെ ഒരു USB ബോർഡ്. ഈ ഒരു USB ബോർഡ് പറഞ്ഞാൽ സ്ക്വയർ ടൈപ്പ് USB ബോർഡാണ്. നമ്മൾ ഓവൽ ടൈപ്പ് USB ബോർഡാണ് ഇത്രയും കാലം പരിചയപ്പെട്ടത്. ഇതൊരു സ്ക്വയർ ടൈപ്പ് ആണ്. നമ്മൾ പണ്ടിറങ്ങിയ ഒരു USB ബോർഡ് ഉണ്ട്. അതായത് ഈ ഒരു ഡിസ്പ്ലേ ചെറുതായിരിക്കും വരിക. അതിന്റെ വലിയ ഡിസ്പ്ലേ ആയിട്ടുള്ള ഒരു USB ബോർഡാണ്. ഇൻബിൽറ്റ് ബ്ലൂടൂത്ത് ഒക്കെ വരുന്ന ബോർഡാണ്. അപ്പോൾ എന്തായാലും ഇതിന്റെ മറ്റുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ ബിൽറ്റ് ഇൻ ബാസ്റ്റബിൾ പേ ആൾ ഫോർമാറ്റ് ഓഡിയോ, അതായത് എല്ലാ ഫയലും സപ്പോർട്ടാവും. അത് MP3 ഫയൽ മാത്രമല്ല, വേവ് ഫയൽ, ഫ്ലാഗ് ഫയൽ, അങ്ങനെ ഒട്ടുമിക്ക ഓഡിയോ ഫയലുകളെല്ലാം ഇത് സപ്പോർട്ട് ആകുന്നുണ്ട്. അങ്ങനത്തെ ഒരു USB ബോർഡാണിത്. അതുപോലെ ബ്ലൂടൂത്തിന്റെ വെർഷൻ 5 ആണ്. ഓക്കെ, എന്തായാലും നമ്മളിന്ന് ഓപ്പൺ ചെയ്യാം. ജി സ്റ്റാറിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഏതൊരു പ്രോഡക്റ്റിനാണെന്നുണ്ടെങ്കിലും നല്ല പാക്കിങ്ങോട് കൂടിയാണ് അവർ അയക്കുന്നത്. ഇത് കണ്ടിട്ട് നല്ലൊരു കണ്ടെയ്നർ, പ്ലാസ്റ്റിക് കണ്ടെയ്നറിലാണ് ഈ ഒരു ബോർഡ് അയച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അയച്ചു. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നതാണ് ഒരു എൻകോഡർ. നമുക്ക് ഇതിൻ്റെ കൂടെ കണക്ട് ചെയ്യാനുള്ള എൻകോഡറാണ്. പിന്നെ വരുന്ന ഇതാണ് നമ്മുടെ USB ബോർഡ്. അതുപോലെ ഇത് നമ്മുടെ പെൻഡ്രൈവ് കണക്ട് ചെയ്യാനുള്ള സോക്കറ്റ്. ഓക്കെ, പിന്നെ അതിന് കണക്ട് ചെയ്യാനുള്ള എല്ലാ വയറും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. എല്ലാം ക്ലിപ്പ് ടൈപ്പാണ്, പിൻ ടൈപ്പാണ് വരുന്നത്. നമ്മൾ ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്താൽ മാത്രം മതി. അതുപോലെ ഇതതിൻ്റെ സെൻസർ, റിമോട്ടിൻ്റെ സെൻസറാണ് ഇത് വരുന്നത്. പിന്നെ വലിയൊരു റിമോട്ട്, അത്യാവശ്യം നല്ല കൈപ്പിടിയിൽ ഒതുങ്ങാവുന്ന ഒരു റിമോട്ടാണ്. നല്ല ലൈഫുള്ള റിമോട്ട് തന്നെയാണ് കേട്ടോ. ഇത് എല്ലാ USB ബോർഡിൻ്റെ കൂടെ ഈ ഒരു മോഡിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ലൈഫുണ്ട്. AAA ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ ജസ്റ്റ് നമ്മൾ USB ബോർഡ് എടുക്കാം. ഓക്കെ, ഇതാണ് നമുക്ക് അതിൻ്റെ കൂടെ കിട്ടുന്ന USB ബോർഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അടിയിൽ തന്നെ കറക്റ്റായിട്ട് നോട്ട് ചെയ്തിട്ടുണ്ട്. 5 വോൾട്ട് ഗ്രൗണ്ട്, അതുപോലെ തന്നെ L, G, R, V+, മോഡ് V-, V-P, G, IR 3.3 വോൾട്ട്. ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഓഡിയോ ഔട്ട്പുട്ടാണ്. L-R എന്ന് പറയുന്നത് ഇത് ഓഡിയോ ഔട്ട്പുട്ട് സെക്ഷനാണ്. അതുപോലെ V+, മോഡ് V-, ഇതെല്ലാം നമുക്ക് ബട്ടൺ ഉപയോഗിക്കുകയാണെങ്കിൽ ബട്ടണിലേക്ക് കണക്ട് ചെയ്യാനുള്ള ആ ഒരു വയറാണ് ഇവിടെ കണക്ട് ചെയ്യേണ്ടത്. പിന്നെ ഗ്രൗണ്ട് IR 3.3 വോൾട്ട്, ഇത് നമ്മൾ സെൻസറിലേക്ക് കണക്ട് ചെയ്യാനുള്ള വയറാണ്. ഇവിടെ വരുന്ന ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ബോർഡിൽ സോക്കറ്റിലേക്ക്, അത് പെൻഡ്രൈവിൻ്റെ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഭാഗമാണ് ഈ ഒരു ഇവിടെ വരുന്നത്. അതുപോലെ ഈ മുകളിൽ വരുന്നത് നമുക്ക് എൻകോഡറിലേക്ക് കണക്ട് ചെയ്യാനുള്ള കണക്ഷനാണ്. ഈ എൻകോഡറിലേക്ക് കണക്ട് ചെയ്യാനുള്ള കണക്ഷനാണ് ഇവിടെ വരുന്നത്. ഇത് പിന്നെ നമ്മൾ ഓഡിയോ ഇൻപുട്ട്, അഡീഷണൽ ഓക്സ് ഇൻപുട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഓഡിയോ ഇൻപുട്ടാണ് വരുന്നത്. ഇത് എല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് എൻകോഡറിൽ തന്നെ ഇവിടെ വയർ കണക്ട് ചെയ്യാനുള്ള പിന്നുണ്ട്. അതുപോലെ സെൻസറിലും ഇതുപോലെ തന്നെ ഇവിടെ വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പെൻഡ്രൈവ് സോക്കറ്റിലും വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം PCBയിലാണ് അവർ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ വയർ സെറ്റ്. നമ്മൾ ഏതായാലും വയർ സെറ്റ് അയക്കാം. എന്നാലും കുറച്ച് തോനെ വയർ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അതും നല്ല ലെങ്ത്തോട് കൂടിയുള്ള വയറുകളാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഓരോ വയർ എടുത്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമുക്കിതിൻ്റെ 5 വോൾട്ട് സപ്ലൈ കൊടുക്കുന്ന വയർ. നമുക്ക് 5 വോൾട്ട് സപ്ലൈ വയറൊന്ന് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് 2 വയറായി കാണുന്നുണ്ട്, ബ്ലാക്കും റെഡും. ഈ ബ്ലാക്ക് റെഡും വരുന്ന റെഡ് കറക്റ്റ് പോസിറ്റീവ് പൊസിഷനിൽ തന്നെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് 5 വോൾട്ടിൻ്റെ വയർ ഇവിടെ കണക്ട് ചെയ്തു. ഇതിന് വരുന്നത് ഇതാണ്. ഇത് നമ്മൾ USB-യിലേക്ക് കണക്ട് ചെയ്യാനുള്ള വയറാണ്. നമുക്കിത് USB സോക്കറ്റിലേക്കുള്ള വയറാണ്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം, ഈ ഒരു USB സോക്കറ്റിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇതാണ്. ഇത് നമുക്ക് ഇവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. നമുക്കിവിടെ എഴുതിയിട്ടുണ്ടാവും 5 വോൾട്ട് DM, DEP, GND. നമുക്ക് നേരെ ഇതിലേക്ക് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ നോക്കണം, നമുക്ക് ഇതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും മാറിയിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ നമ്മൾ ആദ്യം കണക്ട് ചെയ്തിട്ട് നോക്കാം, ഓണാക്കുന്നതിന് മുന്നേ നോക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പം ഇതിൻ്റെ പോസിറ്റീവ് ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പോൾ ഈ നെഗറ്റീവ് വയറിൽ കൂടെയാണ് പോസിറ്റീവ് വരുന്നത്. അപ്പം ഇവിടെയും നമുക്ക് ആ ഒരു പോസിറ്റീവ് ഇവിടെ തന്നെയാണ് വന്നിരിക്കുന്നത്, ഈ ഒരു സെക്ഷനിൽ. അതായത് നെഗറ്റീവ് ഇവിടെ വന്നപ്പം പോസിറ്റീവ് ഇവിടെ തന്നെ വന്നത്. അപ്പോൾ ഇത് കറക്റ്റ് പിന്നാണ്. ഓക്കെ, ഇനി വരുന്നത് നമുക്ക് നോക്കാം. ഇത് എൻകോഡറിലേക്കുള്ള വയറാണത്. ഓക്കെ, ഇത് എൻകോഡറിലേക്കുള്ള വയറാണ്. ഒരു ഭാഗത്ത് നമുക്ക് വലിയ പിന്നും ഒരു ഭാഗത്ത് ചെറിയ പിന്നാണ് വരുന്നത്. അപ്പോൾ വലിയ പിന്നുള്ള ഭാഗം നമ്മൾ എൻകോഡറിൻ്റെ ഇവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്. എൻകോഡറിൻ്റെ ഈ ഒരു ഭാഗത്താണ് വലിയ പിന്നുള്ള ഭാഗം നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. അതുപോലെ എൻകോഡറിൻ്റെ ചെറിയ ഭാഗം വയർ നമുക്ക്, അതായത് ഈ ഒരു വൈറ്റ് വയർ നമുക്ക് ഇവിടെയാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. ബോർഡിൽ ഇതിൽ കണക്ഷൻ ഇവിടെയാണ് വരുന്നത്. ഓക്കെ, അത് കറക്റ്റായിരിക്കും. ഇതിന് വയർ കറക്റ്റായിരിക്കും. ഇനി വരുന്നതാണ് ഇത്, ഈ ഒരു പിന്നെ ഇതാണ് നമുക്ക് നമ്മുടെ അഡീഷണൽ ഓക്സ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണക്ട് ചെയ്യാനുള്ള വയറാണ് ഇവിടെ. നമുക്കൊരു ഓക്സിൻ്റെ കണക്ഷൻ ഈ ഒരു ഭാഗത്ത് നമ്മൾ കണക്ട് ചെയ്യാം. അഡീഷണൽ ഓക്സ് കൊടുക്കാനുള്ള വയറാണ് ഈ ഒരു വയറെന്ന് പറയുന്നത്. ഇനി വരുന്നതാണ് കുറച്ച് വലിയ വയറുകൾ, അതായത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള വയറാണ്. അപ്പോൾ ഏകദേശം
ഒരു 12 ഇഞ്ച് ആ റേഞ്ചിലൊക്കെയാണ് ഈ ഒരു വയറിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഫ്ലാറ്റ് ആയിട്ടുള്ള കുറേ പിന്നുകൾ കാണാം നമുക്ക്. ഓക്കെ, അപ്പം ഈ ഒരു ഭാഗത്ത് നമുക്കൊരു കുറച്ച് ചെറിയ ഇവിടെ ഒരു RCA പിന്ന് ക്ലിപ്പ് ചെയ്തിട്ടുള്ള ഒരു പിന്ന് കാണാം. ഇത് നമുക്ക് ഓഡിയോ ഔട്ട്പുട്ട് സെക്ഷനിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ്. അത് നമ്മളിവിടെ കണക്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം. ഓക്കെ, നോക്കാം ഓഡിയോ കണക്റ്റാണോ നോക്കാം. തെറ്റിപ്പോയിട്ടാണ് ചിലപ്പം. ഇല്ല, ഓക്കെ, കറക്റ്റ് ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഔട്ട് തന്നെയാണ് ഈ ഒരു കണക്ഷൻ വരുന്നത്. ഈ ഒരു കണക്ഷൻ ലെഫ്റ്റ് റൈറ്റ് ഓഡിയോ ഔട്ട് തന്നെ വരുന്നത്. പിന്നെ ഈ ഒരു പിന്നെന്ന് പറയുന്നത് ഈ സൈഡിൽ നിന്ന് വരുന്ന ഈ വയറ്, ഈ ഒരു വയർ എന്ന് പറഞ്ഞത് സെൻസറിലേക്കുള്ള കണക്ഷനാണ്. അതായത് ഈ ഒരു ബ്രൗൺ വയർ പോസിറ്റീവ്, റെഡ് വയർ IR, യെല്ലോ വയർ ഗ്രൗണ്ട്. അപ്പോൾ നമ്മൾ ഈ സെൻസറിലേക്കുള്ള കണക്ഷനും അങ്ങനെ തന്നെ ആയിരിക്കും വരുന്നത്. ജസ്റ്റ് സെൻസറിലേക്കുള്ള കണക്ഷൻ കൊടുക്കാം. ഓക്കെ, നമുക്ക് റെഡ് വയറായിരുന്നു IR പറഞ്ഞിരുന്നത്. IR ഇവിടെ കറക്റ്റ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത്രയാണ് ഇതിൻ്റെ കണക്ഷൻ ഡയഗ്രാംസ് എന്ന് പറയുന്നത്. ഇത് നോക്കാം, കുറേ കണക്ഷൻസിൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫിറ്റ് ചെയ്യാനെല്ലാം വളരെ പ്ലഗ് ആൻഡ് പ്ലേ ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു ബോർഡ് വന്നിരിക്കുന്നത്. ഈ ബോർഡിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇതിൽ ഫ്ലാക്ക് ഫയൽ സപ്പോർട്ടാണ്. ഫ്ലാക്ക് ഫയൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഓഡിയോ അത്യാവശ്യം നല്ല ക്വാളിറ്റിയോട് കൂടി വരുന്ന ഒരു ഫോർമാറ്റാണ് ഫ്ലാക്ക് ഫയൽ എന്ന ഫ്ലാക്ക് ഫയൽ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഫയൽ വരെ ഫോർമാറ്റ് വരെ ഇതിലേക്ക് പ്ലേ ആവുന്നുണ്ട്. അതുപോലെ വേവ് ഫയൽ ഫോർമാറ്റ് ആവുന്നുണ്ട്. അങ്ങനെ കുറേ ഓഡിയോ ഫയലുകൾ ഇതിൽ പ്ലേ ആവുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഇത് നമുക്കിതൊന്ന് വർക്ക് ചെയ്യിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്കിതിൻ്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്ന് കേട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്, ഇത് ഞാനൊരു ഹൈഫർ സിസ്റ്റത്തിനുള്ളിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, താങ്ക് യു. ഹാവ് എ നൈസ് ഡേ.